ഹായ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ചിക്കൻ കോഫ്ത ഉണ്ടാക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഉണ്ടാക്കാം. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ ഒരു മിക്സിയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി. അത് കഴിഞ്ഞ് ഓരോ ടീസ്പൂണായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക് അരിഞ്ഞത്, പുതിനയില, മല്ലിയില, പിന്നെ 1.5 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ്, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, കുറച്ച് നെയ്യും ചേർക്കുക. ഇനി അടുത്തത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയനാണ്. നമ്മൾ ബിരിയാണിയിലേക്കൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ഒനിയന് അതും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ആ സമയത്ത് ഒന്നുകൂടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം എടുത്ത് കൈ ഒന്ന് നനച്ചിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് എടുത്ത് ബോളാക്കി എടുക്കുക. ഇപ്പോൾ നമ്മുടെ മിൻസ്ഡ് ചിക്കൻ എല്ലാം ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ ചൂടാക്കുക. ഞാൻ ഒനിയൻ തന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലിൻ്റെ ബാക്കി തന്നെയാണ്. എന്നിട്ട് അതിൽ ഓരോ ബോൾസും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം ബോൾസിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി പൊട്ടിപ്പോവാതെ മറ്റേ സൈഡിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുക. മാറ്റിയിടുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവരുത്. ഇപ്പം നമ്മുടെ ചിക്കൻ ബോൾസ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റി വെക്കാം. ഇത് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചപ്പാത്തിൻ്റെ റൈസിൻ്റെ ഒക്കെ കൂടെ കഴിക്കണമെങ്കിൽ ഒരു ഗ്രേവി വേണമല്ലോ. അപ്പം നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. ഓയിൽ ചൂടാക്കി ഒരു സവാള ഇട്ട് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, ഒരിത്തിരി ഗരം മസാലയും ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ജാതിക്ക പൊടിച്ചതോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തതോ ചേർത്ത് കൊടുക്കുക. ഒരു കുറച്ച് ചേർത്താൽ മതിയേ. ഇനി ഒന്നും കൂടി മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഈ മസാല ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തൈര്, പുളിയില്ലാത്ത തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് 1/2 കപ്പ് ഇട്ടത്. ഇനി പുളി ഉള്ളതാണെങ്കിൽ 1/4 കപ്പൊക്കെ മതിയാവും. അത് ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ബോൾ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. ഈ ബോൾസ് എല്ലാം കറിയിലേക്ക് ആവുന്നത് പോലെ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതൊന്ന് അടച്ച് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ ഒരു ഇത്ര കറി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചെടുക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടെ വറ്റിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയനും ചേർക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ കോഫ്ത റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചിക്കനും അതിലുള്ള ബോൾസൊക്കെ നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ വീഡിയോസ് കാണുമെന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.